ഇതിലിപ്പോ പ്രൊപ്പഗാൻഡ നടത്തുന്നത്, ഞാനൊരു പ്രസംഗം നടത്തി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, അതൊരു പ്രസംഗമോ ഒന്നുമല്ല, ഒരു സെമിനാറിന് എന്നെ വിളിക്കുന്നു. കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിം വോട്ട് ഇലക്ഷൻ മുമ്പാണ്, എങ്ങനെ ആയിരിക്കും എങ്ങനെ ആകണം ഇതാണ് ചർച്ച. അപ്പൊ ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ, നിങ്ങൾ വിചാരിക്കണമാതിരി നിങ്ങളിവിടെ ഒരുമിച്ച് നിന്ന് കൂടി നിന്നിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. കാരണം ആകെ 15, ഇതിന്റെ ഒറിജിനൽ പോർഷൻ നിങ്ങൾ കേൾക്കാത്തതിനെ കൊണ്ട ആകെ 14 കോൺസ്റ്റിറ്റ്യൻസിയിലെ 15 കോൺസ്റ്റിറ്റ്യൻസിയിലെ മുസ്ലിമുകൾ ഉള്ളൂ, അവർക്ക് ഒരു ഭൂരിപക്ഷം ഒന്നും കിട്ടാമില്ല. അപ്പൊ അവര് സെക്യുലർ പാർട്ടികളുടെ കൂടെ ചേർന്ന് നിന്നാൽ, അപ്പൊ അപ്പുറത്ത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, അവർക്ക് ഒരു സീറ്റ് പോലും കൊടുക്കുന്നില്ല, ഒരു MLA ഇല്ല, MP ഇല്ല, മന്ത്രി ഇല്ല. അപ്പൊ ഞാനൊരു ഒരു ഒരു അനാലിസിസ് നടത്തിയിട്ട് പറയുന്നത്, നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെക്യുലർ പാർട്ടികളായിട്ട് നിൽക്കൂ. കേരളത്തിലെ CPM, കോൺഗ്രസ്, തമിഴ്നാട് അതാണല്ലോ കേട്ടാൽ അറിയാമോ, DMK കൂടെ, TDP കൂടെ, SP കൂടെ, BSP കൂടെ, RJD കൂടെ. അങ്ങനെ ഞാൻ കണക്ക് പറഞ്ഞു, ഇത്ര മുസ്ലിം ശതമാനമുണ്ട്, ഇത്ര ഇതുണ്ട്. അതിലിപ്പോ എന്താ കാര്യമുള്ളത്, ഒരു അനാലിസിസ് മാത്രമല്ല, ഫസൽ ഗഫൂർ പ്രഭാഷണം നടത്തിയിട്ടാണ് ഇന്ത്യ വേണം. പിന്നെ നിങ്ങൾ അംഗീകരിക്കണം, ഇന്ത്യയിൽ അനിഷേധ്യനായിട്ടുള്ള മുസ്ലിം നേതാവ് ഫസൽ ഗഫൂർ ആണെന്നും അദ്ദേഹം എവിടെന്നെങ്കിലും ഒരു പ്രഭാഷണം നടത്തിയാലും മുസ്ലിമുകളൊക്കെ അതിനനുസരിച്ച് വോട്ട് ചെയ്യും, നിങ്ങൾ അംഗീകരിക്കണം, ഞാൻ ഹാപ്പിയാണ്. അങ്ങനെയല്ല, അതിന്റെ കൂടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പരിപാടിയുടെ മറ്റൊരു പരിപാടിയുടെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഇത് ഫസൽ ഗഫൂർ എന്തോ ഒരു കാര്യമായിട്ടുള്ള ഈ സംഭവം എന്തോ അഴിച്ചു വിടുന്നതെന്നാണ് ഇവര് പറയുന്നത്. 12 കൊല്ലം എന്നെ കണ്ടാൽ തന്നെ ഞാൻ ചെറിയ പയ്യനായിട്ട് ഇരിക്കുന്നത്, പലരും പറഞ്ഞു എനിക്ക് വലുതായിരുന്നു, വയസ്സ് വെക്കുന്നില്ല, മമ്മൂട്ടിയുടെ മാതിരിയാണ് ഞാൻ എന്നൊക്കെ പറയേണ്ട കുഴപ്പമില്ല. ഇവരതാ പറയുന്നത് അല്ലേ, അത് അയാൾ തന്നെയാണ്, അയാൾ അത് തന്നെ, ഞാൻ മമ്മൂട്ടിയാണ്, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോ അത് ഇവര് ഭയങ്കര ഇഷ്യൂ ആയിട്ട് കട്ട് ചെയ്ത് വീസാക്കി അങ്ങോട്ട് അയച്ച് ഇങ്ങോട്ട് അയച്ച് ഇയാൾ വർഗീയ നാഷണൽ മീഡിയയിൽ വരെ അയക്കുന്നത്. നമുക്ക് എന്താ ഇപ്പൊ നാഷണൽ മീഡിയയിൽ അയച്ചാൽ ഞങ്ങൾക്ക് നമ്മുടെ ചുക്കൊന്നും ഉപയോഗിക്കാമില്ല, MES ലൊന്നും സംഭവിക്കും, MES ലൊന്നും സംഭവിക്കുമ്പോൾ ആ MES അനുശേദ്യ നേതാവാണ് ഞാൻ. 22 കൊല്ലമായിട്ട് ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്, വളരെ ചെറുപ്പത്തിൽ ഞാൻ MES ലീഡറായതാണ്, വളരെ വളരെ ചെറുപ്പത്തിൽ 40കളിലാണ് ഞാൻ അവിടെ ലീഡറായത്, ഞാൻ ഇപ്പോഴും തുടരുകയാണ്, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, നിൽക്കട്ടെ. അപ്പൊ ഇതാണ്, അപ്പോ ഒരു ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ തന്നെ ഞാനിവിടെ നോക്കട്ടെ ആരെക്കൂടെ ഇരിക്കുന്നുണ്ടെന്ന്, നമ്മുടെ ഓഡിയൻസിൽ ഇരിക്കുന്ന ആൾക്കാരെ നോക്കിയാൽ ഞാൻ അറിയുന്ന ആൾക്കാരെ പറയും. ഇപ്പൊ GV ഹരി വരണ കണ്ട് അല്ലേ, അതേമാതിരി തന്നെ നമ്മുടെ പല ക്രിസ്റ്റഫറിനടക്കം കാണാറുണ്ട് അല്ലേ, ജിതിൻ രാജ് വന്നിട്ടുണ്ട്. ഇപ്പോ ഇവരൊക്കെ തന്നെ പല ചർച്ചക്കും പിടിക്കും. ആസാമിൽ എന്ത് സംഭവിക്കുന്നു, ഞാൻ പറയുന്നു ആസാമിൽ എന്ത് സംഭവിക്കുന്നു, ഞാൻ പറയണം അവിടെ നടക്കുന്നത്, അവിടെ 34% മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്, അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഞാൻ പറയും. അവർ ചിലപ്പോൾ ഇങ്ങനെ വോട്ട് ചെയ്യും, അങ്ങനെ വോട്ട് ചെയ്യും. ഇന്നലെ വിളിച്ചിരിക്കുന്നു കോൺഗ്രസ്സിൽ മേവാനിയും എന്താണ് പറയാ കനയ്യ കുമാറും, പോയാൽ എന്ത് അല്ല വന്നാൽ എന്ത് സംഭവിക്കും, ആ രണ്ടുപേരും എന്റെ സുഹൃത്തുക്കളാണ്. അപ്പൊ ഞാനതിന്റെ പല രംഗങ്ങളിലും ബന്ധപ്പെടുന്ന ആൾക്കാർ രണ്ടുപേരും. അപ്പോ ഞാൻ പറയുന്നത് ഇങ്ങനെ നടക്കുന്നു കാണുന്നു, അതിന്റെ അർത്ഥം എന്താ, അപ്പൊ ഞാൻ പറഞ്ഞാണ് അവര് കേൾക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ചുകൊണ്ട് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വിവാദം ഉണ്ടാക്കും. രണ്ടാമത്തെ കാര്യം, പിന്നെ ഈ അസ്ത്രം, ഇവരിപ്പ എനിക്ക് ഒരു പേരിട്ടിട്ടുണ്ട് അസ്ത്രം ഗഫൂർ എന്ന്, ഞാനത് സ്വാഗതം ചെയ്യുന്നു. എന്തുകൊണ്ടാന്ന് അറിയോ, അമ്പ് ഗഫൂർ എന്ന് പേരിടുകയാണെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടായിരുന്നു, കാരണം അത് അമ്പും വില്ലും ചെറിയ അസ്ത്രം എന്ന് പറഞ്ഞാൽ ദിവ്യമായിട്ടുള്ള സംഭവമാണെന്ന് അവർക്ക് അറിയൂല, എന്തപ്പോ ഞാൻ ചെയ്യാം, അവര് പഠിക്കാത്തതിനെ കൊണ്ട് ഞാനത് സ്വീകരിക്കുന്നു. എന്നറിയോ അസ്ത്രങ്ങളുടെ പേര് കേട്ടുള്ളൂ, പശുപദാസ്ത്രം, ആഗ്നേയാസ്ത്രം, ഏകപുരുഷകാതിനി, ബ്രഹ്മാസ്ത്രം, ബ്രഹ്മശിരസ്, ഇതൊക്കെ ദൈവികമായിട്ട് നൽകിയിട്ടുള്ളതാണ് കർണന്റെ കയ്യിൽ, അശ്വതാമാവിന്റെ കയ്യിൽ. അശ്വതാമാവിന് അസ്ത്രം വിടാൻ അറിയാം, തിരിച്ചെടുക്കാൻ അറിയില്ല, മനസ്സിലായോ? അങ്ങനെ അസ്ത്രങ്ങൾ, ഫസൽ ഗഫൂറിനും അങ്ങനത്തെ ഒരു അസ്ത്രം നിങ്ങൾ നൽകിയാൽ ഞാൻ വളരെ ഹാപ്പിയാണ്, ആ പേര് ഞാൻ സ്വീകരിക്കുന്നു. അതെങ്ങനെ വരുന്നതെന്ന് അറിയാം, CPMന്റെ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ ഒരു മീഡിയക്കാരൻ വന്ന് എന്നോട് ചോദിക്കുന്നു, അല്ല ഇത് കോടതിയിൽ തെറിച്ചു പോയാൽ എന്ത് സംഭവിക്കും? അപ്പൊ ഞാൻ എടുത്ത് ചോദിക്കുന്നത് എന്താ പറയണ്ട്, അവനായാലും ഇനിയും ഒരുപാട് അസ്ത്രം ബാക്കിയുണ്ട്. അത് മലയാളത്തിലൊരു പ്രയോഗമല്ലേ, മലയാള ഭാഷ അറിയാത്ത യുവമാരോട് ഞാൻ എന്ത് പറയാനാ, അതിനർത്ഥം ഞാൻ എന്തോ ബോംബ് പൊട്ടിക്കാമോ, ഉടനെ ഒരു സമരം നടത്തുന്നു, പോലീസ് വെച്ച് കമ്മീഷണർക്ക് കൊണ്ടുപോയിട്ട് ഇത് കൊടുക്കുന്നു, എന്ത് പെറ്റീഷൻ കൊടുക്കുന്നു, എന്ത് ഇവിടുന്ന് പെറ്റീഷൻ കൊടുത്ത എന്നെ അങ്ങോട്ട് ഊതി വിടുക, അതൊന്നുമില്ല, പെറ്റീഷൻ കൊടുക്കുന്നു, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അസ്ത്രം എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. ഞാൻ ഒരു സിനിമാ പ്രേമിയാണ്, നിങ്ങൾ ബോണ്ടിന്റെ കഥ പറഞ്ഞു കേട്ടല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ സിനിമാ ശൈലിയിൽ പറഞ്ഞാൽ അതിന് ഒരുപാട് അസ്ത്രങ്ങളുണ്ട്, ഉടനെ അസ്ത്രം അസ്ത്രം ഗഫൂർ എന്ന് പറഞ്ഞത്. അപ്പൊ എന്റെ കാറിന്റെ വളരെ ഒട്ടിച്ചിട്ടുണ്ട് വലിയ അസ്ത്രത്തിന്റെ ഒരു ഇത് സിമ്പിള് കിടക്കട്ടെ എന്ന്, ഞാനും ഒരു അസ്ത്രമായിട്ടാണ് കേട്ടോ, അശ്വതാമാവിന്റെ അവര് ചിരഞ്ജീവിയായിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ നിലക്ക് ഇത് വെറുതെ ഒരുപാട് കഥകൾ ഉണ്ടാക്കുക, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു ഫസൽ ഗഫൂർ അത് പറഞ്ഞു ഇത് പറഞ്ഞു. ഫസൽ ഗഫൂർ ഇപ്പൊ തന്നെ ഒരു പ്രഭാഷണം നിങ്ങൾ ആലോചിക്കുക, എത്ര സുഖമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഒരു മണിക്കൂർ അരമണിക്കൂർ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിന് 100 കാര്യം പറയും, ഹിന്ദു മതത്തിൽ നിന്ന് പറയും, ക്രൈസ്തവ മതത്തിൽ നിന്ന് പറയും, എന്റെ ശൈലി അതാണ്, ഒരു വാക്ക് പോലും ഞാൻ നോക്കിയിട്ടല്ല പറയുന്നത്. അപ്പോ വെറുതെ ഫസൽ ഗഫൂർ അത് ചെയ്യാൻ പോകുന്നു, ഫസൽ ഗഫൂർ ഇത് ചെയ്യാൻ പോകുന്നു, ഫസൽ ഗഫൂർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല,
ഫസൽ ഗഫൂർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി സി ഐ എ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്ന ഒരു സമരം. ആ സമരത്തില് ഞാൻ സി പി എം വേദിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്, അല്ല പോപ്പുലർ ഫ്രണ്ട് വേദിയിൽ നിന്നല്ല ഇറങ്ങി വരുന്നത്, സി പി എം വേദിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഇത്ര പറയണുള്ളൂ, അതിലപ്പുറത്തായിട്ട് ഒന്നും ഒരു കാര്യം നടക്കുന്നില്ല. എന്റെ ബി ജെ പി സുഹൃത്തുക്കൾ തന്നെ പലരും വിളിച്ചിട്ട് പറയാം, ഡോക്ടർ ഇവര് ബഹളം ഉണ്ടാക്കണ്ടല്ലോ, എന്താ ഡോക്ടർ ചോദിച്ചു, ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടില്ലല്ലോ, ഞാനായിട്ട് വളരെ ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ട് ബി ജെ പിയിൽ, വളരെയായിട്ട് നല്ല അടുപ്പമുണ്ട് എനിക്ക് പേഴ്സണലായിട്ട്. ഇതിന് മുമ്പ് കോൾ ഉണ്ടായ അടുപ്പമുണ്ട്, ശ്രീധരൻപിള്ള കോഴിക്കോട് നിന്നല്ലേ, കൃഷ്ണദാസ് ഞാനായിട്ട് നല്ല അടുപ്പമുണ്ട്, ഒരുപാട് പേര് ഞാനായിട്ട് അടുപ്പമുണ്ട്, അത് പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളാണ്. അപ്പോ ആ നിലക്ക് ഈ അസ്ത്രം എന്ന് പറഞ്ഞ നടക്കുന്നു. അങ്ങനെ ഇവര് പലതും ഞാൻ എന്തെങ്കിലും പറയാൻ, ഇപ്പൊ തന്നെ എന്നോട് ഒരാൾ പറഞ്ഞ കഴിഞ്ഞ ചർച്ച പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നോട്ട് ചെയ്താല് ഞങ്ങളെ മലപ്പുറം ഭാഷ പറഞ്ഞ എന്ത് തേങ്ങ ഇവിടെ നടക്കാൻ പോകുന്നു, നോട്ട് ചെയ്തോ, എന്നിട്ട് അത് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാ, അങ്ങോട്ടും കട്ട് ചെയ്തിട്ടോ, ഇവിടെ അങ്ങോട്ട് ആകാശം ഇടിഞ്ഞു ഒളിഞ്ഞു വീഴോ, ഒരു ചുക്ക് ഇവിടെ നടക്കൂല. ഇന്ത്യ ജനാധിപത്യമായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്, അതിൽ ആരെയൊന്നും ആർക്കും ചെയ്യാനൊന്നും പറ്റൂല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മറുവഴികൾ മറ്റൊരിടത്തുണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ വെറുതെ ഞാനത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് അവതരിപ്പിച്ചു. ഇപ്പൊ എന്റെ എം ഇ എസ് കാർ തന്നെ നിറയെ ഓഡിയൻസിലുണ്ട്, അവരെല്ലാം ഇത് തെളിവല്ലേ നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത്. മനസ്സിലായ മാത്രമല്ല ഇന്നിപ്പോ ഈ കണ്ടിട്ടുള്ള ഓഡിയൻസ് എന്ന് തന്നെ മനസ്സിലാക്കാൻ ഒരു കാര്യമുണ്ടെന്ന്, ഇതൊരു കാര്യമായിട്ടുള്ള ആൾക്കാർ എടുത്തിട്ടുണ്ട്, ഇതൊരു ചർച്ചയാണ്. മനസ്സിലായല്ലേ, കേരളത്തിലെ ഏറ്റവും എന്താ പറയാ ഒരു എന്താ പറയണ സെക്കുലറായിട്ടുള്ള ഒരാളെ കരിവേര് വരുത്തേക്കാനായിട്ടുള്ള ഇത് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്ക് അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇനി വേറെ കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ നിരീശ്വരവാദികളുടെ ഗ്രൂപ്പ് ഉണ്ട്, അനിലിന്റെ അടുത്ത സുഹൃത്താണല്ലോ, മനസ്സിലായല്ലേ, ഞാനായിട്ട് എടുത്തക്കാൻ അത് അദ്ദേഹത്തിന്റെ വ്യൂ പോയിന്റ് ഞാൻ കേൾക്കുന്നു, നിങ്ങൾ പറഞ്ഞോളൂ കുഴപ്പമില്ല, ഞാൻ അവരുടെ പരിപാടിക്ക് ഞാൻ പോകാറുണ്ട്. മനസ്സിലായല്ലേ, ഞാൻ സനൽ ഇടമുറുക്കിന്റെ ഒരു പരിപാടിക്ക് പോയിട്ട് ജീസസ് ക്രൈസ്റ്റ് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയല്ല എന്ന് അദ്ദേഹം വാദിക്കുന്നു, ഞാൻ ആണെന്ന് പറഞ്ഞു വാദിക്കുന്നു. ജീസസ് ക്രൈസ്റ്റ് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്ന വ്യക്തിയാന്ന് ഞാൻ വാദിക്കുന്നു. ദൈവപുത്രനാണോ അല്ലേ എന്നുള്ളത് ഞങ്ങളുടെ വിശ്വാസം അങ്ങനെയല്ല, ക്രൈസ്തവ വിശ്വാസം അങ്ങനെയാണ്, അത്രേ ഉള്ളൂ. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരിക്കൽ കൂടെ പറയാണ്, ഞാൻ പിന്നെ വേറെ കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. എത്രയോ സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാരുണ്ട്, ആരെങ്കിലും എന്റെ മാതിരി ഒന്ന് നിങ്ങൾ പറഞ്ഞൊക്കെ കേൾക്കാൻ തയ്യാറായിട്ട് നിൽക്കുവോ? ഞാൻ റെഡിയാണല്ലോ എല്ലാ ഡിബേറ്റിനും, എനിക്കിത് വരാതിരുന്നാൽ പോലെ നിങ്ങൾ വിളിച്ചു നോക്കുക, ആരെങ്കിലും വരുമെന്നുള്ളത്, ആരും വരില്ല, ഞാൻ മാത്രമേ വരണുള്ളൂ. എന്താ പറയുക, ഞാൻ പൊതുവെ വരണ വേറൊന്നുമില്ല, ജനങ്ങളുടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, അവരെന്തൊക്കെ മനസ്സിലാക്കുന്നു, അവർ എന്ത് വിവരമുണ്ട് അവർക്ക്, മനസ്സിലായില്ലേ, അവരുടെ സമീപനങ്ങൾ എന്താണ് എന്നുള്ളത്, അല്ലാതെ വർഗീയതക്കല്ല ഞാൻ എല്ലാ കാര്യം. നാളെ നിങ്ങൾ വിളിച്ച് ജെയിംസ് ബോണ്ടിനെ പറ്റിയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞല്ലോ, മനസ്സിലായ. അപ്പൊ നമ്മൾ ഒരു പൊതുവേ തന്നെ ജനങ്ങളോട് ഒട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയും ജനകീയമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായ എം ഇ എസിന്റെ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളായിട്ടുള്ള നിരന്തര സംവാദങ്ങൾ വേണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അത് ഏത് വിഭാഗമായിട്ടായാലും ആ സംവാദങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ ക്രൈസ്തവ വിഭാഗത്തിനെ പറ്റി പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു, ഞാൻ പത്രിയാർക്കിസിനെ പോയി കണ്ടിരുന്നല്ലോ, പത്രിയാർക്കിസിനെ പോയി കണ്ട്, പത്രിയാർക്കിസ് അറബിയിലാണ് സംസാരിക്കുന്നത്, മൂപ്പരെ പോയി കണ്ട്. അപ്പൊ മൂപ്പരക്ക് വലിയ പരാതികളുണ്ട് കേരളത്തിലെ പ്രശ്നങ്ങളെ പറ്റിയിട്ട്. അപ്പൊ അദ്ദേഹമായിട്ട് സംസാരിച്ചു, കൂടെ ഉള്ളവരായിരുന്നു, നമ്മുടെ ജേക്കോബൈഡ് സഭയിലെ ആൾക്കാർ എന്റെ കൂടെ ഉണ്ടായിരുന്നു, അവർ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു പത്രിയാർക്കിസ് എന്തൊക്കെയാ പറയുന്നുള്ള. അപ്പൊ അങ്ങനെ വിവിധമായിട്ടുള്ള ഇതുള്ള ഒരു കാഴ്ചപ്പാടാണ് എൻ്റെത്. അപ്പോൾ ആ നിലക്ക് ഇത് വരാനാവശ്യമായിട്ടുള്ളൊരു വിവാദമാണ്, ഇതിൽ യാതൊരു കാര്യമില്ല, ഈ വിവാദം നമുക്കിവിടെ നിർത്തുന്നതാണ് നല്ലത്. മറ്റത് ആശയപരമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾക്ക് നമുക്ക് പോവാം, ഒരു പ്രശ്നവുമില്ല, ശരിയല്ലേ, അത് സംഘപരിവാറായിട്ടായാലും നമുക്ക് ഏറ്റുമുട്ടാം, കുഴപ്പമൊന്നുമില്ല. അവർ പറയുന്നതിൽ ചിലപ്പോൾ കാര്യങ്ങളുണ്ടാവും, അത് കേൾക്കാം നമുക്ക്, ക്രൈസ്തവ സഭകൾ പറയുന്നതിൽ കാര്യമുണ്ടാവും, അതും കേൾക്കാം നമുക്ക്, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നിലപാടുകൾ ഞങ്ങളുടെ സംഘടന തീരുമാനിക്കുന്ന അനുസരിച്ചിട്ടേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്. താങ്ക് യു സാർ. ശ്രീ ഫസൽ ഗഫൂറിന്റെ വാദങ്ങളോട് പ്രതികരിക്കുന്നതിന് അനിൽ കൊടിത്തോട്ടത്തെ ക്ഷണിക്കുകയാണ്. അതിനു മുമ്പായിട്ട് നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന, ഈ കോലായി എന്ന ക്ലബ്ബ് ഇതുവരെ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ദയവായി ആ ക്ലബ്ബ് ഒന്ന് ഫോളോ ചെയ്യണം. അങ്ങനെ ഫോളോ ചെയ്താൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോലായിയെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കോലായികൾ 10-16 കോലായികളുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് കോലായികൾ ഉണ്ടാക്കി ഞങ്ങളെ തകർക്കാൻ നടത്തുന്ന നിരവധി ശ്രമങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് 10-16 കോലായികൾ ക്ലബ് ഹൗസിൽ കാണാൻ പറ്റും. പക്ഷേ 12.2K ഫോളോവേഴ്സ് ഉള്ള ക്ലബ് ഹൗസിലെ ഏറ്റവും പോപ്പുലർ ക്ലബ്ബുകളിൽ ഒന്നായ കോലായിയെ പ്രത്യേകം തിരഞ്ഞു പിടിച്ച് ഫോളോ ചെയ്യേണ്ടതാണ്. അതുപോലെ കോലായിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലായ കോലായി ക്ലബ് ഹൗസ് എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ അനിൽ കൊടിത്തോട്ടത്തിന് ഫസൽ ഗഫൂറിൻ്റെ വാദങ്ങളോട് പ്രതികരിക്കാൻ ക്ഷണിക്കുന്നു. സാർ പറയാം. അനിൽ സാർ കേൾക്കാമോ? കേൾക്കാം. ആദരണീയനായ ഡോക്ടർ ഫസൽ ഗഫൂർ, ചർച്ച മോഡറേറ്റ് ചെയ്യുന്ന സത്താർ ഭായി ചിന്നാട്ടി,
അതുപോലെ സുഹൃത്തുക്കൾ ആലങ്ങാട്, നൈറ്റ്സ്, കൃഷ്ണകുമാർ, കുഞ്ഞ, നസീർ, സിസ്റ്റേഴ്സ് പ്രിജു, അമ്മു, മറിയം, എൻ്റെ ആലങ്ങാട് കുഞ്ഞ, എല്ലാവർക്കും നന്ദി. സാം, ഞാൻ ആമുഖമായിട്ട് ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ ഒരു പഴയകാല പത്രസമ്മേളനം ഓർക്കുന്നു. അദ്ദേഹം അതിവിടെ പറഞ്ഞു കഴിഞ്ഞു. പി എ മുഹമ്മദ് കമ്മിറ്റി നിശ്ചയിച്ച ഫീസും പിന്നെ കോടതി വ്യവഹാരങ്ങളും ഒക്കെ നടക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ നിലപാട് ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് സർക്കാരുകൾക്ക് തലവേദന വരാത്ത ഒരു നിലപാടോടെ അദ്ദേഹം എം ഇ എസിൻ്റെ സ്ഥാപനങ്ങളിൽ നൽകിയ ഉദാരമായ പ്രവേശന അനുമതി അദ്ദേഹം അത് അഭിമാനത്തോടെയാണ് അന്ന് അവതരിപ്പിച്ചത്. ഏറെക്കുറെ അവരന്ന് പൊതുസമൂഹത്തിൽ ഒറ്റപ്പെട്ടുവെങ്കിലും എടുത്ത ഒരു തീരുമാനത്തോടൊപ്പം നിന്നത്, ആശ്വാസപ്രദമായ ഒരു തീരുമാനത്തോടൊപ്പം നിന്നത് ഞാൻ അന്ന് വിലയിരുത്തിയിട്ടുള്ള ആളാണ്. മാത്രമല്ല ആദ്യമായിട്ടാണ് ഈ ചർച്ചിന് വേണ്ടത്ര സ്ഥാപനങ്ങളില്ല എന്നും ചർച്ചിന് മുമ്പുണ്ടായിരുന്ന ആധിപത്യം വിദ്യാഭ്യാസ മേഖലയിൽ ഇല്ലെന്നും ആ സ്ഥാനത്ത് എം ഇ എസ് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നും വളരെ നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഒക്കെ അറിയും. അതിൽ സന്തോഷമേ തോന്നിയുള്ളൂ. അത് ഇപ്പോഴും അത് വീണ്ടും ആവർത്തിച്ചു. അതിനോട് യോജിപ്പാണുള്ളത്. അത്തരം ഒരു പ്രശ്നത്തെയല്ല ഞാനിവിടെ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലങ്ങളെക്കുറിച്ച് കേട്ടു. അദ്ദേഹത്തിന് ക്രിസ്ത്യൻസുമായിട്ട് ബന്ധമുണ്ട്, മറ്റ് ഇതര സമൂഹങ്ങളുമൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്. അതൊക്കെ വസ്തുതാപരമായിരിക്കണം, അതിലും എനിക്ക് അഭിപ്രായത്തില്ല. എനിക്ക് അങ്ങനെയുള്ള ഫസൽ ഗഫൂറിനെ തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ സാഗൂതം വീക്ഷിക്കുന്ന ആളാണ്. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ ശൈലി അല്ലെങ്കിൽ ഈ ആഖ്യാന ശൈലി എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളാണ്. ഞാൻ പറയാറുണ്ട്, ഞാൻ വിമർശിക്കുന്ന മുജാഹിദ് ബാലുശ്ശേരിയുടെ ശൈലി പോലും എനിക്കിഷ്ടമാണ്. വളരെ മനോഹരമായ ആ പ്രഭാഷണ രീതി. രണ്ട്, ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന ഊർജ്ജസ്വലത, അദ്ദേഹവും അത് പറയുന്നുണ്ട്. നന്ദി. എനിക്കിതൊന്നും ഒരു തർക്ക വിഷയമല്ല. എൻ്റെ പ്രശ്നങ്ങളിൽ ഈ വിഷയങ്ങളൊന്നും വരുന്നില്ല. ചർച്ചിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുറയുന്നതോ കൂടുന്നതോ എൻ്റെ പ്രശ്നമല്ല. അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. കാരണം അതൊക്കെ കാലത്തിൻ്റെ ആവശ്യമാണ്. ഒരു കാലത്ത് ഡൗൺ റോഡൻ ആയി കിടന്ന ആളുകൾ ചരിത്രപരമായിട്ട് പിന്നീട് തിരിച്ചു വരണം. ആധിപത്യം കയ്യിലുള്ള ആളുകൾ അതിൽ നിന്ന് വീതം വെക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങുകയോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് പോവുകയോ ചെയ്യുന്നതൊക്കെ ശാസ്ത്രമാണ്, പ്രകൃതി നിയമമാണ്. അതിനെ ഒന്നും ലംഘിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ തന്നെ വരണം. കാരണം ഒരു ഘട്ടത്തിൽ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കാവസ്ഥയിലോ മറ്റു നിലയിലോ ഒക്കെ നിന്ന സമൂഹങ്ങളായിരുന്നു ക്രൈസ്തവർ. ക്രൈസ്തവർ ആംഗ്ലിക്കൻ മിഷണറിമാരുടെ വരവോടുകൂടിയാണ് വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ശ്രദ്ധേയമായിട്ട് മാറുന്നത്. അതിൻ്റെ അനന്തരഫലം ഉപയോഗിച്ചാണ്. അപ്പോഴും മറ്റ് കമ്മ്യൂണിറ്റികൾ വളരെ കുറയിലാണ്. അത് എൻ എസ് എസിൻ്റെ ഒക്കെ ആവിർഭാവം, അതിനുശേഷം എം ഇ എസ് പോലെയുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. ഞാൻ എം ഇ എസിനെ നവോത്ഥാന പ്രസ്ഥാനം എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ അപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് അത് എല്ലാ സമൂഹവും പരിവർത്തനം ചെയ്യപ്പെടേണ്ടതാണ്. വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യ രംഗത്തും ഒക്കെ വളരേണ്ടവരാണ്. അതിലൊന്നും പ്രശ്നമില്ല. അങ്ങനെ അല്ല എങ്കിൽ നമ്മുടെ വിഭവങ്ങൾ ചിലയിടത്തേക്ക് മാത്രം ശേഖരിക്കപ്പെടും. അത് നീതിയല്ല. അപ്പോൾ നമ്മുടെ പ്രശ്നം ഇത്തരത്തിലുള്ളതല്ല. അത് നാളെയും ഡോക്ടർ ഫസൽ ഗഫൂറോ ഈ രാജ്യത്തിലെ മുസ്ലിം സഹോദരന്മാരോ മറ്റേതെങ്കിലും ഹൈന്ദവ സംഘടനകളോ ഇങ്ങനെ സമത്വത്തിന് വേണ്ടിയുള്ള ശബ്ദങ്ങൾക്കൊപ്പം നമ്മൾ ഉണ്ടാകണം. അത് പൊതുജന മനസ്സിലെ അവിടെയാണ്. പൗരോഹിത്യം അതിനെവിടെതിരെ നിന്നാലും അത് ഇസ്ലാമിൻ്റെതായിരുന്നാലും ഇസ്ലാമിന് ഡയറക്റ്റ് പൗരോഹിത്യം ഇല്ല, പക്ഷേ അവർക്ക് ഒരു സമൂഹം എന്ന നിലയിൽ നേതാക്കന്മാരുണ്ട്. അപ്പം അവരെ എതിർത്താലും മറ്റേതൊരു സമൂഹം എതിർത്താലും നമുക്ക് മനുഷ്യ മനസാക്ഷിക്കൊപ്പം നിൽക്കണമെന്ന ചിന്തയിൽ എനിക്ക് മാറ്റമൊന്നുമില്ല. അതൊന്നും ഇവിടെ തർക്ക വിഷയമല്ല, ഒരിക്കലും തർക്ക വിഷയമല്ല. അപ്പോൾ എന്താണ് പ്രശ്നം? അടുത്തൊന്ന്, ഞാൻ ഈ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആളല്ല. പറഞ്ഞിട്ടുള്ള ആരോപണം ഉണ്ട്, അതുകൂടെ പറയാം. അത്രയോ മിസൈലോ ഞാനിതൊക്കെ ആദ്യം കേൾക്കുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള വാദങ്ങൾ, അത്തരത്തിലൊരു പേരിട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നതിനോടോ അതിൻ്റെ ഒന്നും ഞാൻ അങ്ങനെ ഉണ്ടായിട്ടില്ല, എന്നും പറഞ്ഞിട്ടില്ല. ആ രൂപേണ സംസാരിക്കാനും ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ, പഠനങ്ങളെ, അഭിപ്രായം പറയാനുള്ള അദ്ദേഹം ഇപ്പോൾ തന്നെ പറഞ്ഞ ആ താല്പര്യങ്ങളെ അതൊക്കെ ബഹുമാനിക്കുന്നു, നല്ല കാര്യം. പക്ഷെ നമ്മുടെ പ്രശ്നം എവിടെ ആയിരുന്നു? ആ പ്രശ്നത്തെ വീണ്ടും വണ്ണം ഫസൽ ഗഫൂർ സാറ് അഡ്രസ്സ് ചെയ്തിട്ടേ ഇല്ല. അത് ഭംഗ്യന്തരയാണ് ഒന്ന് പറഞ്ഞുപോയി എന്നതൊഴിച്ചാൽ പ്രധാന കാര്യത്തിലേക്ക് വന്നില്ല. അദ്ദേഹം അവിടെ എന്തുകൊണ്ട് സ്ട്രെസ് ചെയ്തില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ വരുന്നു. ഒപ്പം തന്നെ പറയാം, അദ്ദേഹം ചർച്ചകളിൽ വരുന്ന ഘട്ടങ്ങളിലെല്ലാം ചർച്ചകളിൽ അദ്ദേഹം തന്നെ ഇപ്പോൾ അവകാശപ്പെട്ടതുപോലെ അദ്ദേഹം ഡോമിനേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഒരു ആധിപത്യം പുലർത്തി ചർച്ചകളിൽ ഇടപെടുന്ന ആളായിട്ടാണ് ഞാൻ കണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രാപ്തിയും കഴിവും ഒക്കെയാണ്. അതുപോലെ ഞാൻ കണ്ടൊരാൾ നമ്മുടെ സി എം പിയുടെ സഹ ജോണാണ്. ഇങ്ങനെ പറയുന്ന കാര്യം സ്ഥിരീകരിച്ച് പറഞ്ഞ് ഉറപ്പിക്കാനുള്ള
അതും വാക്കുകൾ കൊണ്ടല്ല, ഡേറ്റ നിരത്തി തന്നെ. ഈ ചാമക്കാലയൊക്കെ വന്ന വലിയ ശല്യമാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ പേര് പറഞ്ഞു തെറ്റിദ്ധരിക്കരുത്. അവർ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ആളുകളാണ്, പക്വത കാണിക്കാറില്ല. എന്നാലും കാര്യങ്ങൾ പറയുന്നു, സ്ഥാപിച്ചെടുക്കുന്നു, അങ്ങനെ വളരെ ഭംഗിയായി തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗം പറയാനുള്ള ആ രീതി കാട്ടുന്ന ഫസൽ ഗഫൂർ സാറ് ഏറ്റവും പരിക്ഷീണനായി ഞാൻ കണ്ടത് ഏഷ്യാനെറ്റിലെ ബിനുവിൻ്റെ മുമ്പിലാണ്. ബിനു അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ജീവിതത്തിലാദ്യമായി കണ്ടമിടറി മറുപടി പറയാൻ പരിഭ്രാന്തി കാട്ടുന്ന ഫസൽ ഗഫൂർ സാറിൻ്റെ ഒരു വ്യത്യസ്ത മുഖം ഞാനവിടെ ദർശിച്ചു. സത്യത്തിൽ ഇതിന് ശേഷമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് പരിശോധിച്ച് കളയാം. ഞാൻ അതിനു മുമ്പ് അത് കണ്ടിട്ടില്ല, ഇതേക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ ബിനു പ്ലേ ചെയ്യുന്ന വഴിക്ക് ഏഷ്യാനെറ്റ് വഴി എല്ലാവരും കണ്ടു. അപ്പോൾ ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്ന ന്യായം ആ വീഡിയോ മാനിപ്പുലേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതങ്ങനെയോ എന്നറിയാൻ പരിശോധിച്ചപ്പോൾ അതിൽ കുറേ പഴയ വഴിയ വീഡിയോകളുടെ കുറേ ഭാഗമുണ്ടെങ്കിലും വിവാദമായി അദ്ദേഹം പറയുന്ന ഭാഗം വളരെ ഒറിജിനലാണ്, അതിന് കണ്ടിന്യൂറ്റി ഉണ്ട്. ആ പശ്ചാത്തലം കണ്ടാൽ മനസ്സിലാകും അത് മാനിപ്പുലേറ്റ് ചെയ്തതല്ല. മാനിപ്പുലേറ്റ് ചെയ്ത ആദ്യത്തെ ഭാഗം ഒഴിച്ച് ബാക്കി ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ രാജ്യത്തിലെ മതേതരത്വ സ്വഭാവത്തിന് നിരക്കുന്ന കാര്യമേ അല്ല. അക്കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചത് നമ്മൾ കണ്ട ഡോക്ടർ ഫസൽ ഗഫൂറിൽ നിന്ന്, നമ്മൾ ആദരവോടെ കണ്ട വ്യക്തിത്വങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുമ്പോൾ അത് നമുക്കുണ്ടാക്കാവുന്ന ഒരു പ്രയാസം. ഈ ഡോക്ടർ ഫസൽ ഗഫൂർ ഇതിനു മുമ്പ് ഞങ്ങളുടെ ഐ വി ടി വീഡിയോയിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, ഞങ്ങൾ പല കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അത് മറ്റൊരു വസ്തുത. അത് പോട്ടെ. ഇനി ഈ വിഷയത്തിൽ കണ്ട് ഞാൻ ആ വീഡിയോ പരിശോധിച്ചു. ആ വീഡിയോ ആസ്പദമാക്കി ഞാൻ മുമ്പോട്ട് വെച്ച കാര്യങ്ങളല്ല അദ്ദേഹം സംസാരിച്ചത്. കാരണം ഞാൻ ഇത്തരം വേറെ ഒരാരോപണം എനിക്ക് അദ്ദേഹത്തെ പറ്റിയില്ല. അദ്ദേഹം ഉദാരതയോടെ പെരുമാറുന്നില്ലെന്നോ ഹിന്ദു ക്രിസ്ത്യൻ ഇസ്ലാം സമൂഹത്തോട് അദ്ദേഹം സമരസപ്പെട്ടു പോയിട്ടില്ലെന്നോ ഇത്ര സ്കൂളുകളിൽ പഠിച്ചിട്ടില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം സെക്കുലർ ആണ് എന്ന് പറയുകയും സെക്കുലറിസത്തിന് വേണ്ടി നിരന്തരം സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് നാം അദ്ദേഹത്തെ ഇപ്പോൾ കണ്ട ഈ ശബ്ദം അദ്ദേഹത്തിൻ്റെതാണെങ്കിൽ അത് അപകടകരമാണ്. കാരണം പുറമേ സെക്കുലറിസം കൂടുതൽ പറയുകയും ആഭ്യന്തരമായിട്ട് സെക്കുലർ അല്ലാത്ത സംഭവങ്ങൾ സംഭാഷണങ്ങൾ തങ്ങളുടേതായ സ്വകാര്യതകളിൽ സംസാരിക്കുകയും അത്തരം വീഡിയോകൾ പുറത്തേക്ക് വരികയും ചെയ്യുമ്പോൾ ഒരു ദ്വിമുഖം, രണ്ട് മുഖങ്ങൾ ഇത്തരക്കാർക്കുണ്ടോ എന്നുള്ളൊരു ആശങ്ക ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിന് ഞാൻ മറ്റൊരു ഭാഷയും മറ്റൊരു ശൈലിയും അദ്ദേഹത്തെ അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല, പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഏതളവിൽ അദ്ദേഹം മറുപടി പറഞ്ഞാലും എനിക്ക് എൻ്റെ രീതി കൊണ്ട് പ്രതികരിക്കുന്ന രീതി എൻ്റെതായ ഒരു പക്വതയും എൻ്റെതായ ചില പരിമിതികളും എനിക്കുണ്ട്. ആ ഭാഷയും ആ ശൈലിയും വിട്ടുള്ള ഒരു പ്രതികരണവും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. പക്ഷേ പറഞ്ഞവ വസ്തുതയാണ്, പറഞ്ഞവ യാഥാർത്ഥ്യമാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം ഒരു ഡേറ്റ നിരത്തി ഒരു സെമിനാറിൽ സംസാരിക്കുന്നു, ക്ലാസ്സാണ് എന്ന് പറയുന്നു. അത് കേവലം ഒരു ക്ലാസ് എന്ന് പറയാൻ വയ്യ. അദ്ദേഹം മിക്കവാറും സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ കന്നഡ ഒഴിച്ചുള്ളതൊക്കെ സംസാരിക്കുന്നുണ്ട്. തെലുഗ് കന്നഡയില്ല, ബാക്കി സൗത്ത് ഇന്ത്യൻ ഭാഷകളും അത്യാവശ്യം ഇംഗ്ലീഷും ഹിന്ദിയും ഉപയോഗിക്കുന്നുണ്ട്, അവിടെ സംസാരിക്കുന്നുണ്ട്, തമിഴ് ഉപയോഗിക്കുന്നുണ്ട്. അതുതന്നെ ഞാൻ അഭിനന്ദിക്കുന്നു, അദ്ദേഹം ഒരു ബഹുഭാഷാ നിപുണനാണ്, അത് ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭാഷകളിൽ തന്നെയല്ല, ഓ അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റേജിലിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അത് സംസാരിക്കുന്ന ഇടത്ത് അദ്ദേഹം പറയുന്നു എസ് ഡി പിയുടെ ഒരു ബാനർ പുറകിൽ കെട്ടിയിട്ടുണ്ട്, ആരോ കൊണ്ട് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്താണ് എന്നൊക്കെ പറയുന്നു. വളരെ തെറ്റാണത്, വളരെ തെറ്റ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇടയിൽ നിന്ന് തന്നെ, എസ് ഡി പി എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് അർത്ഥത്തിലെത്താൽ മതി, പോപ്പുലർ ഫ്രണ്ടിന്റെ ഇടയിൽ നിന്ന് തന്നെ ലീഡേഴ്സ് ഉണ്ടാകണം എന്ന് അദ്ദേഹം പറയുന്നത് ഏത് മതേതരത്വ ബോധം വെച്ചാണ്? അദ്ദേഹം പറയുന്നത് എന്താണ്, സി പി എമ്മിന് കേരളത്തിൽ 22% വോട്ടിംഗ് പെർസെന്റ് ആണുള്ളത്, വോട്ട് ഷെയർ ആണുള്ളത്. മുസ്ലിംസിനെ മാത്രം എടുത്താൽ 26% ഉണ്ട്, 26% വരുന്ന മുസ്ലിം വോട്ടർമാരുണ്ട്. അങ്ങനെ ഓരോരുത്തരത്തെ കണക്കെടുക്കുന്നു മുലായം സിംഗിന്റെ ഇന്ത്യ മൊത്തം അദ്ദേഹം ആ പറയുന്ന വസ്തുതയാണ്. അത്ര എടുത്തിട്ട് നാളുകളിൽ വരാനിരിക്കുന്ന സംഘപരിവാർ വിരുദ്ധമായതോ അല്ലെങ്കിൽ ഏതെങ്കിലും, അപ്പൊ അതൊന്നും ഉപയോഗിക്കുന്നില്ല അദ്ദേഹം. പക്ഷെ അതായിരിക്കാം ഉദ്ദേശിക്കുന്നത്. അവിടെ മേഡം നമ്മൾ പ്രസംഗം മൊത്തം കേൾക്കുന്നില്ല, ക്ലിപ്പായിരിക്കാം. പക്ഷെ ആ ക്ലിപ്പ് വിവാദപരമാണ്, അതിനെ അങ്ങനെ കണ്ടാൽ വിവാദപരമാണ്. അത് അദ്ദേഹം ഇപ്പോൾ അവകാശപ്പെട്ട ഒരു മതേതരത്വ സ്വഭാവത്തെയും സാധൂകരിക്കുന്ന ഒന്നല്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൽ ദ്വിമുഖ വ്യക്തിത്വം ഉണ്ടെന്ന് പറയേണ്ടി വരും. പൊതുസമൂഹത്തിൽ വരുമ്പോൾ തികഞ്ഞ മതേതരവാദിയും പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളുടെ പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോൾ അവരെ ആവേശം കൊള്ളിക്കുന്ന വർഗീയത അവിടെ കൃത്യം കുത്തിവെക്കുന്നുണ്ട്. അതിൻ്റെ തെളിവ് എന്തെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുകയാണ്, ഇങ്ങനെയുള്ള മതന്യൂനപക്ഷങ്ങളെ ഒക്കെ സ്വാധീനിച്ചിട്ട് അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് ഇസ്ലാം കമ്മ്യൂണിറ്റി വരണമെങ്കിൽ അതിനുള്ള ലീഡർമാർ നമുക്ക് ഇന്നില്ല. ഈ പ്രയോഗമാണ്, നമുക്കിന്ന് ലീഡർമാരുണ്ടാക്കണം. ആ ലീഡർമാർ എവിടെ നിന്ന് എഴുന്നേറ്റ് വരണം? ഈ പറയപ്പെട്ട നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരണം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് മാതൃകാപരമായി പ്രവർത്തിച്ചു പോരുന്ന, താങ്കൾ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ
സി എ പ്രസ്ഥാനമാണോ അങ്ങ് അവിടുന്ന് ലീഡർഷിപ്പ് ഉണ്ടാകണം എന്ന് പറയുന്നത് കൊടുക്കുന്ന സന്ദേശം ഭീകരതയല്ലെങ്കിൽ പിന്നെ എന്താണ്? ഇനി അങ്ങനെ ഒന്നല്ലാത്ത ഏതെങ്കിലും ഒരു പ്രത്യേക വിധത്തിലുള്ള പരിഗണന അവര് മറ്റു പാർട്ടികൾ പോലെ, ഇനി കേവലം ബാക്കിയൊക്കെ വിടാം, മുസ്ലിം ലീഗ് പോലെയെങ്കിലും മിതവാദികളായ മുസ്ലിങ്ങളുടെ, ഇന്ന് മുസ്ലിം ലീഗും മിതവാദികളാണെന്ന് പറയാൻ വയ്യ, അത് മറ്റൊരു കാര്യം. മുസ്ലിം ലീഗിന് പണ്ടുണ്ടായിരുന്ന ഒരു മിതവാദ സ്വഭാവമുണ്ട്. ആ മുസ്ലിം ലീഗ് പോലെയെങ്കിലും പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണോ? അതിൽ നിന്ന് തീവ്രതയാണ് അവർക്കുള്ളത്. അങ്ങ് ആ പദം ഉപയോഗിച്ചില്ല, അത് മാനിപ്പുലേറ്റ് ചെയ്തെന്ന് പറയാമോ? ബാനർ പൊട്ടെ, ബാക്കിയെല്ലാം പൊക്കോട്ടെ, അങ്ങ് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഇടയിൽ നിന്ന് ലീഡേഴ്സ് എഴുന്നേറ്റ് വരണം, ആ ഹർഷാരവത്തോടെ ജനങ്ങൾ അത് ഏറ്റെടുക്കുന്നു, താങ്കളോട് പ്രതികരിക്കുന്നു, താങ്കൾ തിരിച്ച് ഓരോ സ്റ്റേറ്റിലെയും, വിശേഷി സൗത്ത് ഇന്ത്യ സ്റ്റേറ്റിലൊക്കെ ഉണ്ടായിട്ടുള്ള ആ കാര്യകാരണങ്ങൾ സഹിതം അവിടുത്തെ രാഷ്ട്രീയ പ്രവണതകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് വീഡിയോ ക്ലിപ്പ് എല്ലായിടത്തും പരക്കുന്നു. ഞാനിത് വിനുവിന്റെ അങ്ങ് താങ്കളുമായുള്ള സംഭാഷണത്തിന് ശേഷം പരിശോധിച്ച ഘട്ടത്തിൽ എനിക്ക് ആദ്യത്തെ ഭാഗം ആളുകൾ കൂട്ടിച്ചേർത്ത വേറെ ഭാഗത്തു നിന്നുള്ള ക്ലിപ്പുണ്ട് എന്ന് മനസ്സിലായി. എന്നാൽ താങ്കൾ റെഗുലറായി പറഞ്ഞു പോകുന്ന ആ ഭാഗങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ബോധ്യപ്പെട്ടത്, ഞാൻ താങ്കളുടെ ചർച്ച നിരന്തരം വീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, താങ്കൾ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും കാണാറുണ്ട്, ചിലർ വന്നാൽ ഞാൻ അപ്പോഴേ ചാനൽ മറ്റേ അടുത്തിടത്തേക്ക് പോകും, കാരണം താങ്കൾക്ക് കുറെ ഡേറ്റ അവതരിപ്പിക്കാനുണ്ട് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച്, വിദേശ ബന്ധങ്ങളെക്കുറിച്ചും ഒക്കെ താങ്കൾ പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്ന ഒരാളാണ്. അത് ഞാനും ഒരു സാമൂഹ്യ ശാസ്ത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരാളെന്നുള്ളത് വെറുതെ കളിവാക്ക് പറയില്ല. അങ്ങേ പുരസ്കരിച്ചിട്ട് അങ്ങേ ഉയർത്തി പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇവിടെ നേടാനില്ല. ഏതര മനസ്സുകൾക്ക് മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഒരാഹ്വാനം അവിടെ നൽകുന്നത്. അത് താങ്കളുടെ പഴയ വീഡിയോ ആണ്. താങ്കൾ പറഞ്ഞ പല കാര്യങ്ങളാണ് സാർ, അങ്ങ് പറഞ്ഞത് ഒരു കാര്യം, ഇത് പഴയ ഒരു വീഡിയോ ആണ്, അത് വളരെ നാൾക്ക് മുമ്പുള്ളതാണ്, അതൊക്കെ ശരിയാണ്, കാരണം ആ മുടി നരച്ചിട്ടില്ല, താങ്കൾക്ക് ഒത്തിരി സുമുഖനായിരിക്കുന്നു, ഇപ്പോഴും നിങ്ങൾ സുമുഖനാണ്, അതിനകത്ത് അഭിനന്ദനം തന്നെ. എന്നാൽ വളരെ സുമുഖനായിരിക്കുന്നു, നല്ല ബാല്യമാണ് താങ്കളുടേത്, അക്കാലത്ത് അങ്ങ് അങ്ങനെ സംസാരിക്കുന്നു, പഴയതാണെന്ന് സമ്മതിച്ചു. പക്ഷേ എന്നാൽ അങ്ങ് ഒന്നാണ് പറയേണ്ടത്, അന്ന് അങ്ങ് അങ്ങനെ ആയിരുന്നെന്നും ഇന്ന് അങ്ങ് സെക്യുലർ ആയിരുന്നു പറഞ്ഞ അതിനകത്ത് ഒരു അർത്ഥമുണ്ട്. അന്ന് ഞാൻ കുറേയൊക്കെ ഈ രൂപത്തിൽ മതപരമായിട്ട് മത സിംഗ് എന്താ പറയുക ഫണ്ടമെന്റൽ ആയിട്ടൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഇന്ന് അതിൽ നിന്ന് എനിക്ക് മാറ്റം വന്നു എന്ന് വിനുവിനോട് പറഞ്ഞിരുന്നെങ്കിൽ താങ്കൾക്ക് അനായാസം ഈ പ്രശ്നത്തിൽ നിന്ന് പോരാമായിരുന്നോ? അതെന്റെ പഴയൊരു വീഡിയോ ആണ്, ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മദനി സാഹിബ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലോ, എന്റെ അറിയായ്മയുടെ കാലത്ത് ഞാൻ ISS രൂപീകരിച്ചു, പിന്നെ എനിക്ക് ഒത്തിരി മാറ്റമായി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ, അത് കേരളക്കാരെ അംഗീകരിച്ചോ ഇല്ലോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഇതായിരുന്നു പറഞ്ഞതെങ്കിൽ അതിൽ കുറെ വാസ്തവം ഉണ്ടായി. ഇപ്പൊ അങ്ങ് എന്താണ് ഇവിടെ ചെയ്തത്? അങ്ങ് നമ്മുടെ ടോപ്പിക്കുമായിട്ട് ഒരു ബന്ധം ഇല്ലാത്ത അങ്ങയുടെ ജീവചരിത്രം, അങ്ങ് ഇടപെട്ട വഴികൾ, അങ്ങ് പഠിച്ച രീതികൾ ഇതൊക്കെ പറഞ്ഞു. അതിലെടുക്കാവുന്ന കാര്യത്തിലേ ഉള്ളൂ, താങ്കളുടെ സ്വഭാവത്തിൽ ഒരു സെക്യുലറാണ്. ഞാൻ ഇന്നലെ വഴി അത് അംഗീകരിച്ചു, അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്നത് വരെ അത് അംഗീകരിച്ചു. അങ്ങ് സെക്യുലർ ആണെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നലെ വരെ അംഗീകരിച്ചതും സ്വീകരിച്ചതുമായ കാര്യം. പക്ഷെങ്കിൽ ഇപ്പുറത്ത് ഞാൻ ഈ കമ്മ്യൂണൽ രാഷ്ട്രീയത്തെ ജാതിയായിട്ട് പറയുന്ന ആളല്ല. കമ്മ്യൂണൽ പൊളിറ്റിക്സ് വേറെ, കാസ്റ്റിന്റെ പൊളിറ്റിക്സ് വേറെ, രണ്ടും രണ്ടാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് സെക്യുലർ ഉണ്ടെന്ന് പറയുന്ന ആൾ തന്നെയാണ്, സെക്യുലറായ ആളുകൾ അവിടെ ഉണ്ട്, അല്ലാത്ത ആളുകൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. ടി അഹമ്മദ് കബീറിനെ പോലെയുള്ളവരെ സെക്യുലർ എന്ന് വിശേഷിപ്പിക്കും, മായിൻ ഹായി എങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അവിടെ രണ്ടത്താണി എങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ആ വഴിക്ക് പറയുന്നത്. അവിടെ സെക്യുലറായ ബോധമുള്ളവരും മനസ്സുള്ളവരും ഒക്കെ എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്. കമ്മ്യൂണൽ പൊളിറ്റിക്സും കാസ്റ്റ് പൊളിറ്റിക്സും രണ്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് MES ആണ് എന്ന് കരുതി അവിടെ ഉള്ളവരെല്ലാം ഒരു കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയും അതുവഴി പൊതുസമൂഹത്തിന്റെ വികാസത്തിന് വേണ്ടിയും ചിന്തിക്കുന്നു എന്നേ ഞങ്ങൾ ധരിച്ചിരുന്നുള്ളൂ. പക്ഷെ ഞാനിത് MESനെതിരെയായിട്ട് പറയുന്നില്ല. MES എന്ന സംഘടനയോട് ഞാനെന്തിനു കലഹിക്കണം? കാരണം അവരവരുടെ സീറ്റ് കൃത്യം വിഭജിച്ച് മാതൃകാപരമായിട്ട് മറ്റുള്ള കുട്ടികൾക്കും ഒക്കെ കൊടുത്തു. അതിൽ എനിക്ക് MESമായിട്ട് ഒരു പ്രശ്നമില്ല. അങ്ങ് MESന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നു എന്നതുകൊണ്ട് ആ സ്ഥാനത്തിരിക്കവേ അങ്ങയുടെ വായിൽ നിന്ന് ഇത്തരം ഒരു പ്രയോഗം, ഈ ഇനിയിപ്പോ ആ സ്ഥാനത്ത് വരുന്നതിന് മുമ്പാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് അങ്ങനെയാണെങ്കിൽ അത് തെറ്റിപ്പോയി. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഇപ്പോൾ ഒരടവുണ്ട്, അവർ വിവാദം വിളിച്ചു പറഞ്ഞിട്ട് ഒന്നിൽ പറയും എന്റെ വാക്കുകൾ വളച്ചൊടിച്ചു, മാധ്യമങ്ങൾ അതെല്ലാം കൂടെ വളച്ചൊടിച്ചു. മറ്റൊരാൾ പറയും എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ആ പാർട്ടിയിൽ പെട്ടവൻ പറയും അത് ഏത് സാഹചര്യത്തില അദ്ദേഹം അങ്ങനെ പറഞ്ഞെന്നറിയത്തില്ല, ഞാൻ കേൾക്കട്ടെ. ഇത്തരം കുറെ ഡിപ്ലോമസി ഉണ്ട്. ഇത്തരം ഡിപ്ലോമസികൾക്ക് സോഷ്യൽ മീഡിയ വന്ന കാലത്ത് അധികം ആയുസില്ല. കാരണം തെളിവോടുകൂടി ഇത് കൊണ്ട് ഉദ്ധരിക്കാവുന്ന വിധത്തിൽ നമ്മുടെ കൺമുമ്പ് ഇവയെല്ലാം കൃത്യം കൃത്യം കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങ് അവിടെ ഉപയോഗിച്ച വാക്കുകളിൽ ഒരു മതേതര മൂല്യം ഇല്ല എന്ന് മാത്രമല്ല, അങ്ങ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഇടയിൽ നിന്ന് ലീഡർഷിപ്പ് നാളെയുടെ ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തെ എവിടെ ആയിക്കട്ടെ ഭരിക്കാൻ എഴുന്നേറ്റ് വരണം, ലീഡ് ചെയ്യാൻ എഴുന്നേറ്റ് വരണം, മുഴുവൻ മുസ്ലിം സമൂഹത്തെയും അതിന്റെ പിന്നിൽ മറ്റു പിന്നോക്ക സമൂഹങ്ങൾ മതന്യൂനപക്ഷങ്ങൾ എല്ലാം ഒന്നിപ്പിക്കണമെന്ന് താങ്കൾ പറഞ്ഞ PDP പറഞ്ഞ രാഷ്ട്രീയം ഇതൊക്കെ തന്നെയാ. മദനി സാഹിബിനില്ലേ സുവർണകുമാറിനെയൊക്കെ സെക്രട്ടറി ആക്കിക്കൊണ്ട് ഇവിടെ രാഷ്ട്രീയം കളിച്ചില്ലേ, അതുമല്ലോ വിജയിച്ചോ? അത് തന്നെ ആയിക്കോട്ടെ. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ കൂടി
അതിനെ നയിക്കേണ്ടത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഇടയിൽ നിന്ന് വരുന്ന ലീഡർഷിപ്പ് ആണെന്ന് പറഞ്ഞു വന്നതിന്റെ ആ സാങ്കത്യം മാത്രം അങ്ങ് അതിൽ സ്ട്രെസ് ചെയ്യുന്നു പറയൂ. ബാക്കി താങ്കൾ പറഞ്ഞ 99% കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. നമുക്ക് വിയോജിപ്പുള്ള ഒറ്റ കാര്യത്തിലാണ്. രണ്ട് ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ഫസൽ ഗഫൂറിനെ എങ്ങനെ അങ്ങയുടെ വാക്കുകളോട് വിയോജിച്ചു പോകാം എന്നുറത്തല്ല, അങ്ങയോട് എങ്ങനെ യോജിച്ചു പോകാം ഇത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അങ്ങ് തന്നെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കേണ്ട മാനവ സൗഹാർദ്ദം കൊണ്ട് മതസൗഹാർദ്ദം കൊണ്ട് കുറെയൊക്കെ അത് മുറിഞ്ഞിട്ടുണ്ട്. കുറെയൊക്കെ പ്രയാസങ്ങൾ അതിൽ എല്ലായിടത്തും വന്നിട്ടുണ്ട്. അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഇത്തരം വാക്കുകൾ അങ്ങേപ്പോലൊരാളിൽ നിന്ന് വരുമ്പോൾ മറ്റൊരു വാദം പറയട്ടെ, മുജാഹിദ് വാരിശ്ശേരി ഇങ്ങനെ പറഞ്ഞിട്ട് ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല, അതാരും ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ട് അങ്ങയുടെ വാക്കുകൾ മാത്രം ഇങ്ങനെ എടുത്ത് ചർച്ച ചെയ്യുന്നു? നമ്മളിൽ കാണുന്ന പോലെ ഡോക്ടർ ഫസൽ ഗഫൂറിനെ വേട്ടയാടുന്നത് എന്ത് എന്നുള്ളത് മനുഷ്യ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് സൂര്യൻ പടിഞ്ഞാറുദിക്കുന്ന പോലെയുള്ള ഒരു തോന്നലാണ് മനുഷ്യ സമൂഹത്തിന് വരുന്നത്. എനിക്ക് കുറഞ്ഞ വശം തോന്നിയത് അങ്ങനെയാണ്. കാരണം താങ്കൾ പല ചർച്ചകളിലും ഇടപെട്ട് ഏറ്റവും പക്വമായ വിധത്തിൽ ചൂടാറിക്കൊണ്ട് വളരെ തീപിടിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ വളരെ മാന്യവും നർമ്മരസത്തോടെയും ആധികാരികതയോടും കൂടി താങ്കൾ ഇടപെട്ട് ആ കാര്യങ്ങളെ മതപരമായി മതസൗഹാർദ്ദപരമായി അത് രമ്യപ്പെടുത്തുന്ന ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അങ്ങയിൽ നിന്ന് അനവസരത്തിലായിപ്പോയി ആ പ്രയോഗം. ഇനി അത് മാനിപ്പുലേറ്റ് ചെയ്തു മറ്റൊരു രൂപത്തിലാക്കി. ഇതിലൊന്നും ഒരു വാല്യൂവില്ല. കാരണം താങ്കൾ കൃത്യമായിട്ട് ആ പദം ഉപയോഗിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഇടയിൽ നിന്ന് ലീഡർഷിപ്പ് വരണമെന്ന് താങ്കൾ ഉപയോഗിച്ചു. ഇനി പുറകെ കൊണ്ട് ബാനർ മാറ്റി കെട്ടിയേണ്ട കാര്യം പിന്നെന്തിനാ? അവിടെ കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും താങ്കളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കതാണ്, കൃത്യം അത് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് വിമർശന വിധേയം. അല്ലാതെ അങ്ങനെ മനുഷ്യനോട് യാതൊരു വിധത്തിലും നമുക്ക് ഇക്കാര്യത്തിൽ യാതൊരു വിയോജിപ്പില്ല. അങ്ങയുടെ സെക്കുലർ മനസ്സുകളെ ഞാൻ ഇതുവരെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നുള്ളൂ. പക്ഷെ ഇത് അത്യന്തം പ്രയാസകരമായി തീർന്നു. കാരണം താങ്കൾ പറയുന്നത് ഇന്ത്യയിലെ ഇതര സമൂഹങ്ങൾ ഭാരതം തന്നെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന തീവ്ര ഫണ്ടമെന്റലിസ്റ്റിക്കായി റാഡിക്കലായ ഇസ്ലാമിസത്തെ കുറിച്ച് പറയുകയോ പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സംഘടനയിൽ നിന്ന് നേതൃത്വം ഉയർന്നു വന്ന് ശേഷം മുസ്ലിം സമുദായത്തെ ലീഡ് ചെയ്യണമെന്നും അതിൻ്റെ പിന്നിൽ മതന്യൂനപക്ഷങ്ങളും ഒക്കെ അണിനിരക്കണം എന്നുമുള്ള ഒരാഹ്വാനം ഏത് സന്ദർഭത്തിൽ എങ്ങനെ പറഞ്ഞാലും അത് തെറ്റിപ്പോയി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങയുടെ ചർച്ച ആ പരിസരത്ത് ഒന്ന് കേന്ദ്രീകരിച്ച് പറഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഒഴിവാക്കാം. കാരണം ബാക്കിയൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. ബാക്കി കാര്യങ്ങളിലൊന്നുകൂടെ വിയോജിപ്പില്ല. താങ്കൾ പറയുന്നതിന് മുമ്പ് അല്ലെ ഞാൻ സ്റ്റഡി ചെയ്യാതെ പറയില്ലല്ലോ. ഞാൻ തന്നെ പറയുന്നു, അങ്ങയുടെ 20 വർഷം മുമ്പ് എം എ ബേബി സാർ നമ്മുടെ മിനിസ്റ്ററായിരിക്കുള്ള കാലത്ത് എന്തോ മുണ്ടുടുത്തവരെല്ലാം മുണ്ടശ്ശേരിയല്ലെന്നൊക്കെ കളിയാക്കുന്ന ഒരു കാലത്ത്, രൂപത എന്നൊക്കെ ബേബി സാർ പറയുന്ന ഒരു കാലത്ത്, ശാസ്ത്രീയ കോളേജുകളുടെ പ്രശ്നം രൂക്ഷമായ കാലത്ത്, സമൂഹത്തിന് ഗുണകരമായ വിധത്തിൽ എം ഇ എസിലെ സീറ്റുകൾ താങ്കൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും അന്നാണ് ഞാൻ ഈ ഡേറ്റ ആദ്യം കേൾക്കുന്നത്. എം ഇ എസിന് ഇത്രയും സ്ഥാപനങ്ങളുണ്ടെന്നും ഹോൾഡുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല എനിക്ക് എം ഇ എസിനോട് പിണങ്ങേണ്ട കാര്യമില്ല. താങ്കൾ പറയുന്ന പോലെ എനിക്കും മതേതരത്വ പശ്ചാത്തലമുള്ള ആളാണ്. ഞാൻ 9 വർഷം മുസ്ലിം സ്കൂളിൽ പഠിച്ച ആളാണ്. എൻ്റെ വീടിൻ്റെ ജംഗ്ഷൻ പറയുന്നതിന് എം ഇ എസ് ജംഗ്ഷൻ എന്നാണ്. അങ്ങനെ പറയത്തൊക്കെ കോളേജ് എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്. എം ഇ എസ് ജംഗ്ഷനിൽ ഇറങ്ങി വരാനേ പറയുള്ളൂ, 1 കിലോമീറ്റർ എം ഇ എസ് ജംഗ്ഷനിൽ നിന്ന് പോയാൽ എൻ്റെ വീട്ടിലെത്താം. അതുകൊണ്ട് എം ഇ എസിന്റെ ആ കോളേജ് സ്ഥാപിക്കപ്പെടുന്ന കാലം മുതൽ ഞങ്ങൾക്ക് അവിടെയുള്ള സ്റ്റാവുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. നല്ല ബന്ധം ഈ രൂപത്തിലുണ്ട്. അത് ഇന്നും തുടരുന്നുണ്ട്. അതൊക്കെ ഇല്ലെങ്കിൽ മനുഷ്യജീവിതത്തിൽ എന്താ സന്തോഷം? അഭിപ്രായങ്ങൾ അതിന്റെ വഴിക്കും, അഭിപ്രായ വിയോജിപ്പ് അതിന്റെ വഴിക്കും പോവുക എന്നുള്ളതാണ്. അത് മാനവിക മൂല്യങ്ങളെ തകർക്കുന്നൊന്നുമില്ല. കാരണം മുസ്ലിങ്ങൾ മാത്രമുള്ള ലോകത്തെ ജീവിക്കൂ എന്ന് ചിന്തിക്കുന്നുണ്ട്. കേരളത്തിൽ ജീവിക്കാനാവില്ല. ക്രിസ്ത്യാനി ഉള്ളിടത്ത് എനിക്ക് പറ്റൂ എന്നും പറഞ്ഞാലൊന്നും അത് കേരളത്തിൽ പറ്റുന്ന കാര്യമൊന്നുമല്ല. നമുക്ക് ആർക്കും സാധിക്കില്ല. അതിലുപരി നമ്മൾ അത്തരം ഒരു ചർച്ചയിലേക്കല്ല പോകേണ്ടത്. മറിച്ച് ഈ ഒരു വിവാദ പ്രസംഗത്തിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ, എനിക്ക് മറ്റുള്ളവരെ അങ്ങനെ വിമർശിക്കുന്ന രീതിയെ കുറിച്ച് അറിയില്ല, ഈ ഒരു കാര്യം അത് ഉണ്ടാക്കിയ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ട് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് എനിക്ക് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. ബാക്കി കാര്യങ്ങൾ അങ്ങ് അവഹേളിക്കപ്പെടുന്നെങ്കിൽ ഞാൻ അതും ശക്തിയോടെ അവലംബിക്കുന്നു. അങ്ങേപ്പോലൊരു വിദ്യാഭ്യാസ വിചക്ഷണൻ ആ വിധത്തിൽ വിലയിരുത്തപ്പെടേണ്ട ആളല്ല. നാളെയുടെ ഒരു കേരള ചരിത്രം എഴുതിയാൽ താങ്കളുടെ സമൂഹം, വിശേഷിച്ച് എം ഇ എസ് ഒരു നവോത്ഥാന പ്രസ്ഥാനം എന്ന നിലയിൽ കൊടുത്തിട്ടുള്ള സംഭാവനകൾ പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ ഈ കാര്യത്തിലെ നിലപാട്. ഞാൻ തൽക്കാലം നിർത്തുന്നു. താങ്കളുടെ പ്രതികരണത്തിന് ശേഷം അനിവാര്യമെങ്കിൽ സംസാരിക്കാം. താങ്ക് യു സാർ. ഫസൽ ഗഫൂർ സാർ, നമ്മളത് ആദ്യമേ ഇവിടെ പറഞ്ഞതാണ്. ഇവര് രണ്ടുപേരുമാണ് പ്രധാന. അല്ല, സാറിന് പ്രതികരിക്കാം, അതിൽ കുഴപ്പമില്ല. നമ്മള് മോഡറേറ്റർമാരുടെ സംസാരം പാനലിലെ ആളുകളൊക്കെ എടുക്കുന്നത് പിന്നീടേ ഉള്ളൂ. പ്രധാനമായും നിങ്ങൾ തമ്മിലാണ് സംസാരം. നമ്മൾ ഈ പരിപാടി ചാറ്റ് ചെയ്തിരിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഫസൽ ഗഫൂർ സാറും അനിൽ കൊടിത്തോട്ടം സാറും തമ്മിലുള്ള സംസാരം തന്നെയാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അദ്ദേഹം എടുത്ത് നിരവധി തട്ടം ആവർത്തിച്ചത് പോപ്പുലർ ഫ്രണ്ടിനെ പറ്റിയുള്ള അങ്ങയുടെ
പരാമർശം മാത്രമാണ്. അങ്ങ് പോപ്പുലർ ഫ്രണ്ടിനെ പറ്റിയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേദിയിൽ അങ്ങ് എന്തോ പ്രസംഗം നടത്തി എന്നതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത് എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുതന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. അതേപ്പറ്റിയുള്ള താങ്കളുടെ മറുപടി കേൾക്കാൻ 1000 മുകളിൽ ആളുകൾ ഇപ്പോൾ ഈ മീറ്റിങ്ങിലുണ്ട്. അവർ താല്പര്യമുണ്ടായിരിക്കും. ഫസൽ ഗഫൂർ സാറിന് പ്രതികരിക്കാം. അതിനു മുമ്പായിട്ട് ഇവിടെ കൂടിയവരോടുള്ള ഒരു അഭ്യർത്ഥന, ഇതുവരെ കോലായി എന്ന ക്ലബ്ബ് ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ദയവായി കോലായി ഒന്ന് ഫോളോ ചെയ്യണം. ഇത്തരത്തിലുള്ള ചർച്ചകൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ അത് നിങ്ങൾക്ക് ഉപകരിക്കും. അതുപോലെ കോലായിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലായ കോലായി ക്ലബ് ഹൗസ് എന്ന യൂട്യൂബ് ചാനലും ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഫസൽ ഗഫൂർ സാർ, താങ്കൾക്ക് പറയാം. സി, ആദ്യമായി തന്നെ ഞാൻ വളരെ സന്തുഷ്ടനാണ്. എന്താ കാരണം ഈ ചർച്ച ഒരു ന്യായമായ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് അതിൻ്റെതായിട്ടുള്ള മാന്യതയും മര്യാദയും കീപ്പ് ചെയ്തുകൊണ്ടാണ് അനിൽ സംസാരിച്ചത്. കൂടുതൽ എനിക്ക് സന്തോഷം, ഒരു 90% സമയം അനിലിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ മതിപ്പാണ് പുറത്തു വരുന്നത്. അതാണ് അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പഠിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും, ഞങ്ങളെ സംഘടനയെ പറ്റിയിട്ട് എന്നെ പറ്റിയിട്ടൊക്കെ പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് ആകെയുള്ള ഒരു ദുഃഖം എന്ന് വെച്ചാൽ ഞാൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പരിപാടിക്ക് പോയിട്ട് എന്തോ പറഞ്ഞതെന്നുള്ളതാണ്. അപ്പം ഇതിലെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് 10-12 കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള സംഭവമാണ്. അന്ന് ഇത് SDPA ഒന്നും ഇവിടെ ഇല്ല. അന്ന് ഇവർ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സംഘടന വരെയാണ് അവിടെ. വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുക്കുന്നുണ്ട് അവരുടെ പരിപാടിയിൽ. അതേമാതിരി എന്നെ ഒരു പരിപാടിക്ക് വിളിക്കുന്നവർ, അവർ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ രാഷ്ട്രീയമായിട്ടൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നു എന്നൊക്കെ അവർ പറയുന്നു. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഞാൻ ചെറിയ എന്താ ഉണ്ടായെന്ന് പറഞ്ഞുതരാം. അവിടെ പല ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത് ആ വന്നിട്ടുള്ളവർ പല ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ അവരോട് തിരിഞ്ഞിട്ട് എനിക്ക് ഏകദേശം 8 ഭാഷ അറിയാം. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, ആദ്യം മലയാളത്തിൽ ഇംഗ്ലീഷിൽ തുടങ്ങുന്നു, പിന്നെ മലയാളത്തിലാക്കുന്നു, പിന്നെ തെലുങ്ക് ഉണ്ട് കേട്ടോ, അത് തെറ്റാണ്, നിങ്ങൾ അതിൻ്റെ പോർഷൻ കാണാത്തന്നെ ഉണ്ടാകാനില്ല. തെലുങ്കിൽ സംസാരിക്കുന്നു, പിന്നെ അവിടെ തമിഴിൽ സംസാരിക്കുന്നു, ഉറുദുവിൽ സംസാരിക്കുന്നു, ഹിന്ദിയിൽ സംസാരിക്കുന്നു. ഇതൊക്കെ തമ്മിലൊന്നും വലിയ ബന്ധം ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്കറിയണം. 6 ഭാഷയിൽ സംസാരിച്ച് എങ്ങനെ അത് തമ്മിൽ ബന്ധം ഉണ്ടാവുക? കട്ട് പീസ് ആയിട്ടാണ് വരുന്നത്. ഈ കട്ട് പീസുകളാണ് ഇവരെടുത്ത് ചേർത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാവും, ഒരു സ്ഥലത്ത് പറഞ്ഞ ഒരു കാര്യമല്ല വേറെ സ്ഥലത്തേക്ക് കട്ട് പീസ് ആയിട്ട് ചേർത്ത് വെക്കുന്നത്. അത് വെവ്വേറെ ആയിട്ടല്ല. ആകെ എന്താ പറഞ്ഞെന്ന് പറഞ്ഞ മുസ്ലിം ബോട്ട് എങ്ങനെ ആയിരിക്കും? ഫസൽ ഗഫൂർ പറഞ്ഞ മാതിരിയാണോ മുസ്ലിം ബോട്ട്? 1, 2 പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിലെ ഒരു പ്രസ്ഥാനമാണോ? കാര്യപ്പെട്ട അല്ല. 3, അവർക്ക് പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടോ? ഇല്ല. അന്ന് പൊളിറ്റിക്കൽ പാർട്ടി ഒന്നുമില്ല. അവരവിടെ ഒരു സംഘടന, ഒരു സെമിനാർ. എന്നെ പലയിടത്തും ഞാൻ ചോദിക്കട്ടെ, നോർത്ത് ഇന്ത്യയിലൊക്കെ എല്ലാ സ്ഥലത്തും എന്നെ പലയിടത്തും വിളിക്കും, കാരണം ഞാൻ ഉറുദുവിൽ സംസാരിക്കുന്നതായിരുന്നു. അവിടെ പോകും, എനിക്ക് ഒരു സംഘടനകൾ എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഞാൻ അവിടെ പോകും, ഞാൻ MESFSനെ വിളിക്കുന്നു, MESFSന്റെ അവിടെ അവരെ മെമ്പർ അല്ലല്ലോ. അവിടെ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ പറയുന്ന, പിന്നെ അത് എന്റെ ഭാഷാ പ്രയോഗങ്ങളുടെ തരാറാണ്. ഞാൻ അങ്ങോട്ട് അഭിസംബോധന ചെയ്യും നിങ്ങൾ എന്നും പറഞ്ഞു. ഉദാഹരണം, ഞങ്ങൾ മുസ്ലിം MESന്റെ പ്രവർത്തകർ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ, ഞാൻ നിങ്ങൾ മുസ്ലിമുകൾ എന്നുള്ള മട്ടിലാണ് ഞാൻ സംസാരിക്കുക. അങ്ങനെ എൻ്റെ പ്രയോഗം, നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പുറത്തല്ല, അപ്പം അപ്പുറത്തുനിന്നുള്ള ആൾക്ക് ഒന്ന്. അതുമാതിരി തന്നെ ഞാൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിങ്ങൾ അത് ശരിക്കും കേൾക്കണം. അതിൽ എന്തോ ഒന്ന് പറയേണ്ടത്, അതായത് എനിക്ക് തോന്നുന്ന സാദിഖ് പാഷയല്ലേ ഉള്ളൂ തമിഴ്നാട്ടിലെ നേതാവ്, അത് DMK ആളാണ് അയാൾ. മനസ്സിലായില്ല? അപ്പം അയാളുടെ പേരാണ് ഞാൻ പറയുന്നത്. DMK സാദിഖ് പാഷ എന്ന് പറഞ്ഞിട്ടുള്ള സീനിയർ നേതാവ് ഉണ്ട്. അതായത് അന്ന് അണ്ണാദുരൈ, കരുണാനിധി, അൻപഴകൻ, നെടുഞ്ചയ്യൻ, പിന്നെ സാദിഖ് പാഷയാണ് അവരുടെ ഓർഡർ. അപ്പൊ അതിൽ ആകെവിടെ മുസ്ലിം ലീഡറൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മുസ്ലിം ലീഡർ ഉണ്ട്, നിങ്ങൾ പോയി നോക്കുന്ന എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളവിടെ പോയി നോക്കിക്കോ, അവരവിടെ ഉണ്ടല്ലോ പല ഭാഷകളിലുള്ള ആൾക്കാരുടെ അഭിസംബോധന, നിങ്ങളവിടെ പോയി നോക്കിയോ. ഞാൻ പുറത്തുനിന്നിരുന്ന് പറഞ്ഞല്ലേ. അപ്പൊ എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്, ഞാൻ നീട്ടുന്നില്ല കാര്യത്തിൽ. ശ്രീ അനിൽ, ഇതല്ലാതെ ഞാൻ എന്താ പറഞ്ഞെന്ന് പറയും. ഇത് 12 മുമ്പ് ഒരു സെമിനാറിൽ പറഞ്ഞാണ് നിങ്ങൾ അംഗീകരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ അടക്കം ആ പരിപാടിക്ക്, തൊട്ട് മുമ്പത്തെ പരിപാടിക്ക്, ഇവരുടെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അന്ന് ഇവരൊക്കെ ഇവരെ ഒരു പുതിയൊരു പ്രസ്ഥാനമായിട്ട് വരികയാണ്. ഞങ്ങൾക്കാർക്ക് ഈ പ്രസ്ഥാനം എന്താണെന്നുള്ള അറിയില്ല. അതിൽ സെമിനാർ ആണെന്നുള്ള കാര്യവും അനിൽ സമ്മതിക്കുന്നു. പിന്നെ നിങ്ങൾ അതായത് പണ്ട് മുനീർ ആശുപത്രി ഉദ്ഘാടനത്തിന് പോയി പറഞ്ഞ മാതിരി ജയിലിലും ആശുപത്രിയിലും പോയിട്ട് നമുക്ക് ഇത് വളർന്ന് പന്തലിക്കട്ടെ ഈ പ്രസ്ഥാനം എന്ന് പറയാൻ പറ്റൂലോ എന്ന് പറഞ്ഞ മാതിരി പോയിക്കാൻ ആലങ്കാരികമായിട്ട് നമ്മളെല്ലാം പറയണുണ്ടാവും. നിങ്ങൾ ആവുന്നോ അല്ലെങ്കിൽ ബെസ്റ്റ് വിഷസ് എന്നൊക്കെ പറഞ്ഞാൽ അപ്പുറത്തോടൊന്നുമില്ല. പിന്നെ അതിനുശേഷം അനിൽ ഞങ്ങൾ അവരായിട്ട്, ഞാൻ അവരായിട്ടോ ഒക്കെ മറ്റുള്ള ബന്ധങ്ങൾ അനിൽ സ്ഥാപിക്കണം. ഞാൻ എന്ത് ചെയ്തിട്ടുള്ളതെന്ന് പറയണം. അവരുടെ കൂടെ എവിടെ നിന്നിട്ടുള്ളത്? അവരായിട്ടൊന്നും ഒരു ബന്ധമില്ല. അവർ ഞങ്ങളുടെ ഒരു ഒരു ഫ്രട്ടേണൽ മുസ്ലിം ആയിട്ടുള്ള ഒരു സംഘടനയായിട്ട് കൂട്ടിയാൽ മതി. അപ്പൊ അവര് വിളിക്കും. ഇപ്പൊ അബ്ദുൽ നാസർ മാദിനി, സേവ് മാദിനി ഫോറം എന്ന് പറഞ്ഞ ഫോം ഉണ്ട്. ആ ഫോറം ഉണ്ടായി സെബാസ്റ്റ്യൻ പോളും നമ്മളെ ബാസവേന്ദ്ര ബാബു ഒക്കെ ഉണ്ട്. അപ്പൊ അതിമാതിരി ഞങ്ങളൊക്കെ പല കാര്യത്തിൽ വിളിക്കും. അതിലപ്പുറത്തോട്ടൊന്നും അതിൽ കാണാനൊന്നുമില്ല. ഇത്രമാത്രമൊക്കെ ആയിട്ട് പിന്നെ ഇനി അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അവരെ ഫണ്ട് ചെയ്യുകയോ അവരെ കൂടെ പ്രസംഗങ്ങളിൽ പങ്കെടുക്കുക, അവരെ കൂടെ വലിയ എല്ലായിടത്ത് പോവുകയോ അവരെ സമരങ്ങളിൽ പങ്കെടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ?
ഇതെത്ര 12-13 കൊല്ലമായി എനിക്ക് ഓർമ്മ വന്നില്ല. എന്റെ അടുത്ത് അതിന്റെ ക്ലിപ്പ് പോലും ഇല്ല, കാരണം അത് എന്റെ അടുത്തില്ല, അവരുടെ അടുത്തില്ലുണ്ടാവും. അപ്പോ ഞാനൊരു ഗസ്റ്റ് ആയിട്ട് അവിടെ പോകുന്നതാണ്. അപ്പൊ എന്റെ പ്രസംഗങ്ങൾക്ക് ഒരു വലിയൊരു പ്രോബ്ലം ഉണ്ട്, അതും പറഞ്ഞാല് കംപ്ലീറ്റ്ലി ഡീനോവോ പ്രസംഗമായിരിക്കും. ഞാൻ നിങ്ങൾ പറഞ്ഞനുസരിച്ച് ഞങ്ങൾ പ്രസംഗിച്ചുകൊണ്ടേ ഇരിക്കും. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേ ഇരിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും കൂടെ ആയിപ്പോകും പല കാര്യങ്ങൾ. അപ്പൊ അത് ഊതി ഉയർപ്പിച്ചതൊരു ആ സംഭവമാക്കി എനിക്കെതിരായിട്ട് ഒരുമിച്ച് കാണിക്കുന്നതിൽ കാര്യമില്ല, അത് തെറ്റാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം കരുതി കൂട്ടിയിട്ട് എനിക്കെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ആ നീക്കത്തൊക്കെ എനിക്ക് തടുക്കാൻ അറിയാം, 12 കൊല്ലം മുമ്പാണ്. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം കേരള ഗവൺമെന്റ് അനവധി പാർട്ടി ക്ലബ് ഹൗസിൽ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ പാർട്ടികളുടെ പരിപാടിക്ക് തന്നെ വിളിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിക്ക് ഞാൻ പോയതായിട്ട് നിങ്ങൾ കാണൂലല്ലോ. കോൺഗ്രസിന് ഞാൻ പോകുന്നുണ്ട്, CPM പോകുന്നുണ്ട്, ലീഗിന്റെ പോകുന്നുണ്ട്, പോകുന്നുണ്ടല്ലോ. നിങ്ങൾ വിളിച്ചാലും അനിൽ വിളിച്ചാലും ഞാൻ വരും. അപ്പൊ അതാത്ത അത്രേ ഉള്ളൂ. അപ്പൊ അതിൽ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, അനിൽ ഞങ്ങളെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. ഒരു പ്രസംഗത്തെ മാത്രം അനിൽ അംഗീകരിക്കുന്നില്ല. അവിടെയാണ് അതിന്റെ പൊസിഷൻ നിൽക്കുന്നത്. അതിലപ്പുറത്തോട്ട് പൊസിഷൻ നമ്മൾ പോകണ്ട, കാരണം അതിന് അപ്പുറത്ത് വല്ലതും ഉണ്ടെങ്കിൽ അനിലിന് പോവാം. അപ്പൊ ഇപ്പൊ ഇല്ലല്ലോ. അപ്പൊ അവിടെ ഒരു നമ്മൾ പറയുക ലക്ഷ്മണരേഖ നമ്മൾ വരക്കുന്നു വെച്ചല്ലേ, ഇതിന്റെ ഇപ്പുറത്തോട്ട് കുഴപ്പമില്ല, അതിന് മുമ്പും കുഴപ്പമില്ല. അപ്പൊ ഒരാളെ ഒരു പ്രസംഗത്തിന്റെ മുകളിലല്ലോ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ ആ പ്രസംഗം ഞാൻ പറഞ്ഞു, നിങ്ങളും അനിലും പറഞ്ഞു എന്തെന്ന്, ഈ പ്രസംഗം കൂട്ടിച്ചേർത്തതാണെന്ന് അനിൽ പറഞ്ഞല്ലോ എന്തല്ലേ. അപ്പൊ വരികൾ കൂട്ടിച്ചേർത്തു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ, ഔട്ട് ഓഫ് കണ്ടസ്റ്റ് ആയിട്ട് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും ബുദ്ധിയുള്ള ബോധമുള്ളവൻ പറയുമോ, പോപ്പുലർ ഫ്രണ്ട് അന്ന് നിൽക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഇലക്ഷനുകളൊക്കെ നടക്കുമ്പോൾ ഞാൻ അങ്ങനത്തെ ഓർത്തണം പറയും, അവർക്ക് കൂട്ടി, ഇവരൊക്കെ ഇലക്ഷൻ നിൽക്കണ്ടല്ലോ, ഇവർക്ക് ഇലക്ഷൻ നിൽക്കുക, ഇവർക്ക് ഫണ്ട് ചെയ്യുകയോ ഇവരുടെ കൂടെ നടക്കുമെന്ന് ഞാൻ ചെയ്യുന്നില്ലല്ലോ. അപ്പോ MES എന്ന പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പ്രസ്ഥാനമാണ്. പക്ഷെ ഇപ്പൊ തന്നെ എന്നെ വിളിക്കുന്നു, എന്നെ ആരാ വിളിച്ച ചിന്നാട്ടി വിളിക്കുന്നു, ഡോക്ടർ വരുമോ. ഞാൻ വെച്ചാൽ എന്തായാലും ഡോക്ടറെ വിമർശിക്കാൻ പോണേ, അമ്മ ഞാൻ വരാം, നിങ്ങൾ വിളിച്ചോളൂ, പക്ഷെ മാന്യമായിരിക്കണം. അവിടെ വന്നിട്ട് തന്തക്ക് വിളിക്കലും തള്ളക്ക് വിളിക്കലും ആണെങ്കിൽ ആ പരിപാടികളൊക്കെ ഞങ്ങൾക്ക് അറിയാം എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്നും പെട്ടെന്ന് പേടിച്ചു പോകുന്ന ആൾക്കാരൊന്നും അല്ല. അപ്പൊ ഞാൻ ചിന്നാട്ടിനോട് പറഞ്ഞു, ഞാൻ മെസ്സേജ് അയക്കുന്നു ചിന്നാട്ടിക്ക്, അത് മാന്യമായിട്ടുള്ള ഒരു ഡിസ്കഷൻ ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന് ഞാൻ അതിന് തയ്യാറാണ്. നമുക്ക് ഡിസ്കഷൻ തീർക്കാം, ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള തീർക്കുക എന്നുള്ളതാണ് ഡിസ്കഷനുകളുടെ കാര്യം. അതുമായി തന്നെ നിങ്ങൾക്ക് സംശയങ്ങളുള്ള തീർക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരാളൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഉടനെ അയാൾ തല്ലിക്കൊല്ലാനൊന്നും പോകാൻ പറ്റൂലല്ലോ. ഒരാളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, ആ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ജനറൽ ആയിട്ടുള്ള എൻ്റെ ഒരു സ്പീച്ചാണ്. അത് ഈ മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെയാന്നുള്ളതാണ് കേട്ടാ തന്നെ മായാവതി ആഗേ ഹെ മുലയം സിംഗ് പീച്ചേ ഹെ എന്നൊക്കെ പറയുന്നത് മനസ്സിലല്ലേ. അക്കടെ NT രാമറാവു ഏം ചേസ്തുന്നാറു നാക്കു തെളിവ് തെളിവതു, ഇത് തെലുങ്കാണ് വെച്ചാലേ. അവിടെ NT രാമറാവു ആരുടെ കൂടെയെന്ന് നമുക്കറിഞ്ഞൂടാ. എന്നയ്യാ എന്നെ പാത്രക്ക് നീങ്ക അങ്ങ് സാദിഖ് ഭാഷ തന്നെ ഇരിക്കത്, വേറെ യാരുമേ ഇല്ലയേ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞാൻ പറഞ്ഞ മുസ്ലിം പാർട്ടികൾക്ക് വേണ്ടിയിട്ടാ പറഞ്ഞ സാദിഖ് ഭാഷയെ പറ്റിയാ പറയുന്നത്. അപ്പോ അങ്ങനെ പല കാര്യങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ മലയാളം പറയുന്നത് പ്രയോഗിക്കേണ്ട. അപ്പൊ അതിൽ കട്ട് പീസ് ചെയ്തിട്ട് സാദിഖ് ഭാഷ ആണ് ഭയങ്കര ഞാൻ DMK എന്ന് പറയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉള്ളൂ. അതിൽ അതിനെക്കാട്ടും അധികം അനിലെന്നൊന്നും കാര്യമായിട്ട് തിരുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് അതിന്റെ വസ്തുത. ഇനി ചർച്ച നടക്കട്ടെ.